ഇടയ്ക്കിടെ വരുന്ന വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മരുന്നാണ് കർപ്പൂരാതി ലേഹ്യം. ചുക്ക്, തിപ്പലി, ജാതിപത്രി, തക്കോലം, പച്ചക്കർപ്പൂരം തുടങ്ങിയ 12ഓളം ആയുർവേദ മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന ലേഹ്യ രൂപത്തിലുള്ള ഈ ഔഷധം പ്രായഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. പ്രായത്തിനും ശരീരഭാരത്തിനും അനുസരിച്ച് 1 മുതൽ 5 ഗ്രാം വരെ ലേഹ്യം 3-4 നേരത്തിലായി അല്ലെങ്കിൽ ഇടയ്ക്കിടെ കഴിക്കുന്നതിലൂടെ ചുമ, ശ്വാസമുട്ട് ഇതൊക്കെ തടയുന്നതിനും ജലദോഷം, നീരിളക്കം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് പുരോഗമിക്കാതെ മാനേജ് ചെയ്യാനും സഹായിക്കും. അലർജിക് കണ്ടീഷൻ അനുഭവിക്കുന്നവർക്കും ആസ്മ രോഗികൾക്കും ഇത് ഫലപ്രദമാണ്. ചുമ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകുന്ന കുട്ടികളും മുതിർന്നവരുമുള്ള എല്ലാ വീടുകളിലും എപ്പോഴും കരുതേണ്ട ഒരു മരുന്ന് തന്നെയാണ് കർപ്പൂരാതി ലേഹ്യം. കൂടുതൽ അറിയാനായിട്ട് കമൻറ്റ് ചെയ്യാം. 100 ഗ്രാം, 30 ഗ്രാമിൻ്റെ 22 എണ്ണം അടങ്ങിയ പാക്ക്, അങ്ങനെ 2 തരത്തിൽ കർപ്പൂരാതി ലേഹ്യം പർച്ചേസ് ചെയ്യാവുന്നതാണ്.